എല്ലാ വായ്പകർക്കും സ്മാർട്ടിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നാണ് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് ബോഷ് കമ്പനിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനെ പറ്റിയാണ്. അപ്പൊ നമുക്ക് പുതിയതായിട്ട് പുതിയ ഫീച്ചേഴ്സ് ഒക്കെ നമുക്ക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് പുതിയതായിട്ട് വന്ന ഫീച്ചേഴ്സ് എന്ന് നമുക്ക് ഒരു വീഡിയോ കൂടെ നോക്കാം. ഇതാണ് ബോഷിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ വരുന്നത്. ഇതിൽ നമുക്ക് പുതിയതായിട്ട് രണ്ട് ഫംഗ്ഷൻസ് ആണ് ആഡ് ചെയ്ത് വന്നേക്കണേ. ഇതിലെ ഒന്നാമത്തെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ആന്റി ബാക്ടീരിയ എന്ന് പറഞ്ഞ ഫംഗ്ഷനിൽ നമുക്ക് സ്റ്റീമും കൂടി ആഡ് ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചും കൂടി തുണി കാര്യങ്ങളൊക്കെ ആവിയിൽ പുഴുങ്ങിയെടുക്കാന്ന് പറയില്ലേ. അപ്പൊ ആ ഒരു ഫംഗ്ഷനാണ് ഇതിൽ ഫസ്റ്റ് ആഡ് ചെയ്ത് വന്ന പുതിയ ഫീച്ചർ എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് വരുന്നത് ഇതിന്റെ ഡിസ്പ്ലേ കുറച്ചും കൂടി വലിപ്പം കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ആന്റി സ്റ്റൈൻ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിലുള്ള ക്ലോത്തിൽ അഴുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആന്റി നമുക്ക് സ്ട്രെയിൻ റിമൂവർ എന്ന് പറഞ്ഞ ഫംഗ്ഷൻ ഇതിൽ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഫംഗ്ഷൻസ് ആണ് പുതിയതായിട്ട് ബോഷിന്റെ ഇറങ്ങിയ മോഡലിൽ വരുന്നത്. അപ്പോൾ തന്നെ ഇതിന്റെ ഡിസൈനിലേക്കൊക്കെ നോക്കുമ്പോൾ ഒരു സിൽവർ കളറാണ് ഇതിന്റെ ഡിസൈൻ എന്ന് പറയുന്നത്. ഏകദേശം നല്ല രീതിയിലുള്ള ബ്രാൻഡിങ്ങും അതുപോലെ തന്നെ നോബ് കാര്യങ്ങളിലൊക്കെ ചെറിയ രീതിയിലുള്ള മാറ്റം കാര്യങ്ങളൊക്കെ കമ്പനി ഈ 8 കിലോ വരുന്ന മോഡൽസിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. നമ്മള് വാഷിംഗ് മെഷീനിൽ നമുക്ക് ഇത് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ്. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ പ്രത്യേകത എന്ന് പറയുന്നത് കുറച്ചുകൂടി നല്ല രീതിയിൽ ഡീപ്പായിട്ട് നമുക്ക് ക്ലോത്ത് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് കിട്ടും. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് ഇതിന്റെ തുണി കാര്യങ്ങളൊക്കെ നമ്മൾ വാഷ് ചെയ്യുന്നത് ശരിക്കും നമ്മൾ കല്ലിലൊക്കെ തല്ലി വാഷ് ചെയ്യുന്ന ഒരു വാഷിംഗ് ക്വാളിറ്റിയാണ് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനിൽ നമുക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് ക്ലോത്തിലൊക്കെ ശരിക്കും കല്ലിലൊക്കെ അടിക്കുമ്പോൾ നല്ല രീതിയിൽ ക്ലീൻ ആവണ പോലെ തന്നെ മെഷീനിലും നമുക്കത് ക്ലീൻ ചെയ്ത് കിട്ടും. അതാണ് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ബോഷിലേക്ക് നോക്കണ സമയത്താണെന്ന് തുടങ്ങിയ ബോഷ് എന്ന് പറയുന്നത് ഒരു ജർമ്മൻ കമ്പനിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ജർമ്മൻ എഞ്ചിനീയറിംഗ്സ് ആയിട്ട് വരുന്ന നല്ല സ്പൈസ് ഒക്കെ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ബിൽഡ് ക്വാളിറ്റിയിലേക്ക് നോക്കണ സമയത്താണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ ബോഡി വെയിറ്റോട് കൂടിയിട്ടാണ് മിഷൻ കമ്പനി ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ സ്പിന്നിങ്ങിൽ വൈബ്രേഷൻസ് അല്ലെങ്കിൽ ജർക്കിങ് കാര്യങ്ങളൊക്കെ മറ്റുള്ള കമ്പനികളൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവായിരിക്കും. പിന്നെ ഇതിന്റെ കളർ എന്ന് പറയുന്നത് ഒരു സിൽവർ കളറാണ്. സിൽവർ കളറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പെട്ടെന്നൊന്നും കളർ മങ്ങി പോവില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ റസ്റ്റ് കാരണം ഇഷ്യൂ മറ്റുള്ള ഇതിന്റെ കളറിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവായിരിക്കും. ഇനി ഇതിന്റെ ഫംഗ്ഷൻസിലേക്കൊക്കെ വരുന്ന സമയത്താണെങ്കിൽ ബോഷിന്റെ നമുക്ക് എടുത്തു പറയാൻ പറ്റിയ 2-3 ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമുക്ക് ഇതിൽ ആന്റി ടാങ്കിൾ എന്ന് പറയും. തുണി കാര്യങ്ങളൊക്കെ കെട്ടുപിടിഞ്ഞ് കിടക്കുക. ഇതൊക്കെ മറ്റുള്ള കമ്പനികളൊക്കെ കമ്പാരിറ്റീവ്ലി ചെയ്യുമ്പോൾ നമുക്ക് ഇതിൽ കുറവാണ്. പിന്നെ അതുപോലെ തന്നെ ആന്റി റിങ്കിൾസ് എന്ന് പറയും. തുണി കാര്യങ്ങളൊക്കെ ചുളിയ നമ്മൾ പൊതുവെ വാഷിംഗ് മെഷീനിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പരാതികളൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് പറയാറുണ്ട്. ഇതിലാവുമ്പോൾ അതിനു വേണ്ടി സെപ്പറേറ്റ് ഫംഗ്ഷൻസ് കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലിപ്പോ പുതിയതായിട്ട് വരുന്നതാണ് ആന്റി സ്ട്രെയിൻ റിമൂവർ എന്ന് പറയുന്നത്. നമുക്ക് ക്ലോത്തിൽ പറ്റി പിടിച്ചിരിക്കുന്ന നല്ല അഴുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ഡീപ്പായിട്ട് നമുക്ക് ഇതിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ പാർട്ടി വെയേഴ്സും പിന്നെ ആന്റി ബാക്ടീരിയ അങ്ങനെ ഒരുപാട് ഫംഗ്ഷൻസ് നമുക്ക് ഇതിൽ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇത് എങ്ങനെയാണ് ഉപയോഗിക്കാന്ന് നമുക്ക് ഒരു വീഡിയോ കൂടെ നോക്കാം. ഇതിന്റെ 5 സ്റ്റാർ റേറ്റിംഗ് പറഞ്ഞ 8 കിലോ വാഷിംഗ് മെഷീൻ ആണ്. ഇതൊരു വേരിയോ ഇൻവെർട്ടർ ടൈപ്പ് മോട്ടറാണ് ഇതിന്റെ ഉള്ളിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിസിറ്റി കൺസപ്ഷൻ കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. അതുകൊണ്ടാണ് ഇതിനൊരു 5 സ്റ്റാർ റേറ്റിംഗ് കമ്പനി കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിന്റെ മോഡൽ നെയിം ആണ് നമ്മൾ നോക്കാനായിട്ട് പോണേ. പുതിയതായിട്ട് ബോഷിന് ഇറങ്ങേണ്ട മോഡൽ നെയിം എന്ന് പറയുന്നത് WGA1320 SI എന്നാണ് ഇതിന്റെ മോഡൽ നെയിം എന്ന് പറയുന്നത്. ഇത് 2023 ഏറ്റവും പുതിയതായിട്ട് മാനുഫാക്ചറിങ് ചെയ്ത പുതിയൊരു മോഡലാണ് ബോഷിന്റെ ഈ ഒരു മോഡൽ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാവുന്നതിൽ വെച്ച് ഒരു നല്ല കമ്പനി പ്രൊഡക്റ്റ് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. വാല്യൂ ഫോർ മണി തന്നെയാണ് ബോഷിന്റെ ഈ ഒരു 8 kg മോഡൽ വാഷിംഗ് മെഷീൻ. നമുക്ക് ബോഷിന്റെ പുതിയതായിട്ട് വരുന്ന മോഡൽ ഏകദേശം 14 ടൈപ്പ് പ്രോഗ്രാംസുകളാണ് വരുന്നത്. അതിൽ ഒന്നാമത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് ക്വിക്ക് വാഷ് എന്ന് പറയുന്ന ടൈമാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു 15 അല്ലെങ്കിൽ 30 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വാഷിംഗ് പ്രോസസ്സ് നമുക്ക് നടത്താനായിട്ട് പറ്റും. അപ്പൊ അതാണ് ഫസ്റ്റത്തെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് വരുന്ന ഫംഗ്ഷനാണ് ആന്റി ബാക്ടീരിയ എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ പെറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായത് നമ്മൾ കൂടുതൽ റിലേറ്റഡ് ആകുമ്പോൾ നമുക്ക് അതിന്റെ ഈ പറഞ്ഞ പോലെ ഹെയർസ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഡ്രസ്സിലൊക്കെ പറ്റി പിടിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് സെപ്പറേറ്റഡ് ആയിട്ട് കുറച്ചും കൂടി നല്ല ക്ലീൻ ചെയ്ത് അല്ലെങ്കിൽ നല്ല ആന്റി ബാക്ടീരിയ പോലെ ആ ഒരു ഇതിൽ നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ആന്റി ബാക്ടീരിയ എന്ന് പറഞ്ഞ ഫംഗ്ഷൻ വരുന്നത്. അതിൽ പുതിയതായിട്ട് ആഡ് ചെയ്ത് വന്നൊരു ഫംഗ്ഷനാണ് സ്റ്റീം എന്ന് പറയുന്നത്. സ്റ്റീം എന്ന് നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ തുണി കാര്യങ്ങളൊക്കെ ഈ ആവിയിൽ പുഴുങ്ങിയെടുക്കാം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഡീപ്പായിട്ട് നമുക്ക് അതിന് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ പോലെ ആന്റി ബാക്ടീരിയ എന്ന് പറഞ്ഞ ഒരു ഫംഗ്ഷൻ ഇതിൽ കമ്പനി കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി അടുത്തായിട്ട് വരുന്നതാണ് ഈ പറഞ്ഞ പോലെ ജീൻസ് അല്ലെങ്കിൽ കട്ടി കൂടിയ വസ്ത്രങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫംഗ്ഷൻ അതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ സ്പോർട്സ് വയേഴ്സ് അതുപോലെ തന്നെ നമ്മുടെ ഇന്നർ വയേഴ്സ് ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അതിനും ഒരു ഫംഗ്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഷർട്ട്സ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അതിനും ഈ ഒരു ഫംഗ്ഷനാണ് വരുന്നത്. പിന്നെ വേറെന്താണ് റിൻസ് എന്ന് പറയുന്നത്. നമുക്ക് ജസ്റ്റ് വാഷിംഗ് ഒന്നും വേണ്ട, റിൻസ് മാത്രം ചെയ്താൽ മതിങ്ങി അതിന് നമുക്കൊരു ഫംഗ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
പിന്നെ വരുന്നതാണ് സ്പിന്നിങ് പ്ലസ് ഡ്രയർ. നമുക്ക് സ്പിന്നിങ്ങും അതുപോലെ തന്നെ ഡ്രൈയിങ്ങും മാത്രമാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫംഗ്ഷനിൽ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു ഫംഗ്ഷനിൽ സെപ്പറേറ്റ് കൊടുത്തിരിക്കേണ്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കില്ല, പകുതിക്ക് വെച്ച് കറണ്ട് പോയി. അപ്പോൾ നമുക്കൊരു വാഷിങ്ങിന്റെ ഒരു മാക്സിമം പ്രോസസ്സിലേക്ക് കഴിഞ്ഞു. ഇനി വരുന്ന അടുത്തത് ഈ പറഞ്ഞ പോലെ സ്പിന്നിങ്ങോ അല്ലെങ്കിൽ റിൻസോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് സെപ്പറേറ്റ് അത് മാത്രം സെലക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഈ ഒരു ഫംഗ്ഷൻ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി വരുന്നതാണ് ഇവിടെ കോട്ടൺ ഡ്രസ്സുകളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കോട്ടണിന്റെ തന്നെ കുറച്ചും കൂടി കട്ടി കൂടിയ ഇത് ലേബലുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ഫംഗ്ഷനിൽ ഉപയോഗിക്കാം. പിന്നെ വരുന്നതാണ് സിന്തറ്റിക് എന്ന് പറഞ്ഞ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഇതിന്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ ഈ പാർട്ടി വെയേഴ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പട്ടുസാരി അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് വേണ്ടി നമുക്ക് ഈ ഒരു ഫംഗ്ഷനിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഡെയിലി ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ യൂണിഫോംസ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മിക്സ് ലോഡ് എന്ന് പറഞ്ഞ ഫംഗ്ഷനിൽ ഉപയോഗിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ കട്ടി കുറഞ്ഞ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ സിൽക്ക് അങ്ങനത്തെ ഡ്രസ്സൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഡെലിക്കേറ്റ്സ് ഈ ഒരു ഫംഗ്ഷനിൽ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ വരുന്നതാണ് പൂൾ എന്ന് പറയുന്നത്. ഈ പറഞ്ഞ പോലെ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഉണ്ടെന്ന് നമുക്ക് ആ ഒരു ഫംഗ്ഷനിൽ വേണമെങ്കിൽ ഇട്ട് കൊടുത്ത് ഉപയോഗിക്കാം. പിന്നെ വരുന്നതാണ് ഇതിന്റെ ഡ്രം ക്ലീനർ എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു ഫംഗ്ഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് വാഷിംഗ് കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു 3 മാസം 4 മാസം കഴിയുമ്പോൾ ഒക്കെ അതിന്റെ ഈ ഒരു ഇൻഡിക്കേഷൻ നമുക്ക് ഇതിന്റെ മെഷീനിൽ എററായിട്ട് വരും. അപ്പൊ അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇതിന്റെ ഡ്രം കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ വാഷിംഗ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അതിന്റെ പൗഡർ കാര്യങ്ങളൊക്കെ അതിന്റെ ഉള്ളിൽ പറ്റി പിടിച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ അത് കാര്യങ്ങളൊക്കെ ഡ്രം ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫംഗ്ഷന്റെ ഉപയോഗം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഉപയോഗിക്കാവുന്ന ഒരു പൗഡർ നമ്മുടെ സർവീസ് സെന്റർ വഴി നമുക്ക് കിട്ടും. അപ്പൊ ആ ഒരു പൗഡർ ഉപയോഗിച്ച് ഇതിന്റെ ആ ഡ്രം കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫംഗ്ഷൻ ഇതിൽ കൊടുത്തിരിക്കണേ. അപ്പൊ ബോഷിന്റെ ഈ ഒരു 14 ടൈപ്പ് പ്രോഗ്രാംസ് ആണ് ഇതിന്റെ ഈ ഒരു ഫംഗ്ഷനിൽ വരുന്നത്. ഇതിൽ മാറ്റങ്ങൾ വരുത്തിക്കുന്നത് ഇതിന്റെ നോബ് ഡിസൈനിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ആന്റി ബാക്ടീരിയ എന്ന് പറഞ്ഞ ഫംഗ്ഷനിൽ അഡീഷണൽ ആയിട്ട് സ്റ്റീമും കൂടിയും കമ്പനി ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അടുത്തായിട്ട് വരുന്നതാണ് ഇതിന്റെ ഈ ഒരു ഡിസ്പ്ലേ എന്ന് പറയുന്നത്. അത്യാവശ്യം ലാർജ് സ്പേസിൽ തന്നെയാണ് ഇതിന്റെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ കമ്പനി കൊടുത്തിരിക്കണേ. ഏകദേശം നമുക്ക് പുതിയതായിട്ട് വരുന്നതിൽ ഇതിന്റെ ഈ ഭാഗമൊക്കെ ഫുള്ള് നമുക്ക് ടച്ച് തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ പുതിയൊരു ഫംഗ്ഷൻ എന്ന് പറയുന്നതാണ് ആന്റി സ്ട്രെയിൻ എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ തുണികൾ ഉണ്ടാവണ നല്ല അഴുക്ക് കാര്യങ്ങളൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആന്റി സ്ട്രെയിൻ റിമൂവർ എന്ന് പറയുന്ന ഫംഗ്ഷൻ ഇതിൽ കമ്പനി ആഡ് ചെയ്തേക്കണേ. ഇനി അടുത്തായിട്ട് വരുന്നതാണ് ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടെമ്പറേച്ചർ അഡ്ജസ്റ്റ്മെന്റ്. അതുപോലെ തന്നെ ഇതിന്റെ സ്പിന്നിങ് സ്പീഡ് കാര്യങ്ങളൊക്കെ കൂട്ടാനും കുറയ്ക്കാനാണ് സ്പിന്നിങ് സ്പീഡ് വരുന്നത്. പിന്നെ വരുന്നതാണ് ആന്റി ടാങ്കിൾ അതുപോലെ തന്നെ ആന്റി റിങ്കിൾസ്. ഈ രണ്ട് ഫംഗ്ഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ തുണി കാര്യങ്ങളൊക്കെ വാഷിംഗ് മെഷീനിൽ ഉപയോഗിക്കുന്ന സമയത്ത് കെട്ടുപിടിഞ്ഞ് കിടക്കുക അല്ലെങ്കിൽ ചുളിയ ഇത്തരത്തിലുള്ള ഫംഗ്ഷൻ നമ്മൾ ഈ 2 പ്രോഗ്രാം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ നമുക്ക് ഈ പറഞ്ഞ പോലെ കെട്ടുപിടിയിലും അതുപോലെ തന്നെ ചുളിയിലും മറ്റു കമ്പനികളൊക്കെ കമ്പാരിറ്റീവ്ലി ചെയ്യുമ്പോൾ ഒരു 50% ഈ ഒരു മെഷീന് കുറവായിരിക്കും. പിന്നെ ഇതിൽ നമുക്ക് ഡിലേ സ്റ്റാർട്ട് അതുപോലെ തന്നെ നമുക്ക് ഫംഗ്ഷൻ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ സ്പീഡ് കാര്യങ്ങളൊക്കെ ഈ ടൈമർ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ആണ് വരുന്നത്. പിന്നെ ഇതിൽ സ്റ്റാർട്ട് ബട്ടണും അതുപോലെ തന്നെ പേഴ്സ് ബട്ടണാണ് വരാം. അപ്പൊ ഇത്രയും ബട്ടണാണ് ഇതിന്റെ ഒരു ഡിസ്പ്ലേയിൽ നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ ടൈം കാര്യങ്ങളും അതുപോലെ തന്നെ ഓരോ ഫംഗ്ഷൻസ് ഇൻഡിക്കേഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു ഡിസ്പ്ലേയിൽ നമുക്ക് വരും. അപ്പൊ ഇതാണ് ഇതിന്റെ ഈ ഒരു പാർട്ട് എന്ന് പറയുന്നത്. ഇത് 8 കിലോ മെഷീനാണ്. ഏകദേശം 1200 RPM ആണ് വരുന്നത്. ഇതിന്റെ RPM എന്ന് പറയുന്നത് സ്പിന്നിങ് ടൈപ്പിൽ ഉപയോഗിക്കുന്ന സ്പീഡിനെയാണ് RPM എന്ന് പറയാ. പിന്നെ ഇതൊരു വേരിയോ ഇൻവെർട്ടർ ടൈപ്പ് മോട്ടറാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു 5 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. കറന്റ് കൺസപ്ഷൻ കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. ഇനി ഇതൊരു സീരീസ് 6 മെഷീനാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ഡ്രം സൈസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബോഡി കുറച്ചും കൂടി ലെങ്തി ആയിട്ടായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ മെഷീൻ വെയിറ്റും ഇതിന് വളരെ കൂടുതലായിരിക്കും. പിന്നെ ഇതിൽ സ്റ്റീം സൈക്കിൾ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് പുതിയ മെഷീനിൽ ആഡ് ചെയ്യുന്ന ഒരു ഫംഗ്ഷനാണ് സ്റ്റീം വാഷ് എന്ന് പറയുന്നത്. അപ്പൊ അത് ആന്റി ബാക്ടീരിയ എന്ന് പറഞ്ഞ ഫംഗ്ഷനിലാണ് വരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റീം സൈക്കിൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത്രയും ഫംഗ്ഷൻസ് ആണ് പുതിയതായിട്ട് വന്ന ഈ മെഷീനിൽ ആഡ് ചെയ്ത് വന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗത്താണ് ഇതിന്റെ പൗഡർ ഇടാനും അതുപോലെ തന്നെ ലിക്വിഡ് ഒക്കെ ഒഴിക്കാനുള്ള ഓപ്ഷൻ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കംഫർട്ട് ഒക്കെ ആണെങ്കിൽ അതിനെ ഒഴിക്കാനുള്ള ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിന്റെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റും. അപ്പോൾ തന്നെ ഇത് റിമൂവ് ചെയ്യണത് ഇത് ജസ്റ്റ് ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ ഉള്ളിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. അപ്പൊ ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് വീണ്ടും അതിന്റെ ഉള്ളിലേക്ക് തന്നെ നമുക്കിത് പ്രസ് ചെയ്ത് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിലായിരിക്കും ഇതിന്റെ ഈ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനിലൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഒരിക്കലും ലോക്കൽ പൗഡർ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇതിൽ ഉപയോഗിക്കാൻ പറ്റിയ പൗഡേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അത് മാത്രം വെച്ച് ഇതിൽ ഉപയോഗിക്കുക. പറഞ്ഞൊരു പാട്ടാണ് ഇതിന്റെ ഡോർ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ബിഗ് ടൈപ്പിലാണ് ഇതിന്റെ ഡോറും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തേക്കണേ. ജസ്റ്റ് നമുക്ക് ഇവിടെ തന്നെ ഇതിന്റെ ഈ ഒരു ഭാഗം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഗ്യാസ്കറ്റ് വരുന്നുണ്ട്, ഇതിന്റെ ഡ്രംസ് വരുന്നുണ്ട്, പെഡൽസ് വരുന്നുണ്ട്. ഇതിന്റെ ഡ്രം എന്ന് പറയുന്നത് ഫുള്ളും സ്റ്റീലാണ് ഇതിന്റെ ഡ്രം കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കണേ. ഇതിന്റെ വാഷിംഗ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശരിക്കും നമ്മൾ കല്ലിലൊക്കെ തല്ലിയ വാഷ് ചെയ്ത് വാഷിംഗ് ക്വാളിറ്റിയിൽ കിട്ടും. അത് ശരിക്കും എടുത്തടിച്ച് വാഷ് ചെയ്യാന്നൊക്കെ പറയും. അപ്പൊ അത്രയും നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കിട്ടും. പിന്നെ നല്ല രീതിയിലുള്ള ഡ്രം സൈസ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കണേ. പിന്നെ നമുക്ക് ഇതിൽ ഇത് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇനി വരുന്നതാണ് ഇതിന്റെ അടിഭാഗം എന്ന് പറയുന്നത്. ഇവിടെ ഇത്തരത്തിലൊരു ഓപ്ഷനുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് ജസ്റ്റ് ഇതിന്റെ ഈ ഭാഗം നമുക്ക് ഊരിയെടുക്കാനായിട്ട് പറ്റും.
ഇതിൽ രണ്ട് ഇതാണ് കൊടുത്തിരിക്കണേ. ഒന്ന് വരുന്നതാണ് ഇതിന്റെ അടിഭാഗം. ഇത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ഇപ്പൊ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉണ്ടാവണം നമുക്ക് ബട്ടൺസ് അല്ലെങ്കിൽ പറഞ്ഞ പോലെ പിന്ന് കോയിൻസ് ഒക്കെ നമുക്ക് ഇതിനുള്ളിലായിരിക്കും വന്ന് കിടക്കുക. അത് നമുക്ക് എടുത്ത് മാറ്റാനായിട്ട് പറ്റും. പിന്നെ വേറെന്താണ് നമ്മൾ ഇതിൽ വാഷിംഗ് തുടങ്ങി കഴിഞ്ഞാൽ 10 മിനിറ്റ് കഴിഞ്ഞാൽ അതിന്റെ ഡോറ് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ലോക്കായി നമുക്ക് ഇത് തുറക്കാനായിട്ട് പറ്റില്ല. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ ഇൻ കേസ് അതുപോലെ തന്നെ കറണ്ട് പോവാ ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ വരുമ്പോൾ നമുക്ക് തുണി കാര്യങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാർട്ടാണ് വരാം. ഇത് ഊരിയിട്ട് ഇതിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം കാര്യങ്ങളൊക്കെ ഫുള്ളും റിമൂവ് ചെയ്ത് കളയാം. ഒന്നെങ്കിൽ നമ്മൾ വല്ല ബക്കറ്റിലേക്കോ അല്ലെങ്കിൽ പൈപ്പൊക്കെ വെച്ച് പുറത്തേക്കോ വെള്ളം റിമൂവ് ചെയ്ത് കളയാം. അത് കളഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതിന്റെ ഡോറ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രണ്ട് പാർട്ട് ഇതിന്റെ ഇവിടെ ഫ്രണ്ടിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇൻസ്റ്റലേഷനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നമുക്ക് ഈ ഒരു ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ വാങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സൈറ്റിൽ ഒന്ന് പവർ പ്ലഗിന്റെ പോയിന്റ് വേണം. അതുപോലെ തന്നെ ഇതിൽ കണക്ട് ആവുന്ന ടാപ്പ് നമുക്ക് വരുന്നുണ്ട്. അതിനെ ഇറ്റാലിയൻ ടാപ്പ് എന്നാണ് പറയാ. അതുപോലെ തന്നെ ഇറ്റാലിയൻ ടാപ്പിൽ സ്റ്റീലിന്റെ ത്രെഡ് വരുന്ന 3/4 ഇഞ്ച് ആ ത്രെഡ് വരുന്ന മോഡലാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ കണക്ട് ചെയ്തിരുന്നത്. ഇത് കണക്ട് ചെയ്താൽ മാത്രമാണ് ബോഷിന്റെ ഏതൊരു മെഷീനും നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ പവർ പ്ലഗും അതുപോലെ തന്നെ ഇറ്റാലിയൻ ടാപ്പും നമ്മുടെ വീട്ടിൽ ഉണ്ടായിരിക്കണം. അപ്പൊ അത് ചെയ്ത് കഴിഞ്ഞാൽ കമ്പനി തന്നെ വന്ന് ഇത് ഇൻസ്റ്റലേഷൻ ചെയ്ത് ഇതിന്റെ ഡെമോ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് പറഞ്ഞു തരും. അപ്പൊ ഈ ഒരു രീതിയിലാണ് ഇതിന്റെ ഇൻസ്റ്റലേഷൻ എന്ന് പറയുന്നത്. ഇനി വരുന്നതാണ് ഇതിന്റെ വാറന്റി എന്ന് പറയുന്നത്. ഇതിന്റെ 8 കിലോ അല്ലെങ്കിൽ 7 കിലോ തൊട്ട് മേലേക്ക് മിക്ക മോഡൽസിനും 3 വർഷത്തെ വാറന്റിയും 12 വർഷമായിരിക്കും ഇതിന്റെ മോട്ടറിന് വാറന്റി വരാം. 6 കിലോനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2 വർഷത്തെ വാറന്റിയും മോട്ടറിന് 12 വർഷമാണ് അതിന്റെ വാറന്റി കാര്യങ്ങളൊക്കെ വരുന്നത്. ഇന്ന് നോക്കുമ്പോൾ ഇതിന്റെ പ്രൈസിംഗ് ആണ് ഏകദേശം 54,990 ഇതിന്റെ MRP പ്രൈസ് വരുന്നത്. നമുക്ക് മാർക്കറ്റിൽ ഏകദേശം ഒരു 45,900 നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ഇതിൽ ഇത്രയും ഫങ്ഷൻസും അതുപോലെ തന്നെ ഇതിന്റെ ഒരു കളറിംഗ് കൊണ്ടാണ് ഇതിന് ഇത്രയും പ്രൈസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ബോഷിന്റെ വാഷിംഗ് മെഷീൻ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ബോഡി വെയിറ്റോട് കൂടിയിട്ടാണ് ഈ ഒരു മെഷീൻ കമ്പനി കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ജർക്കിങ് അതുപോലെ തന്നെ വൈബ്രേഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് കുറവായിരിക്കും. ഇതിന്റെ അടിഭാഗത്തൊക്കെ വരുന്നത് ഫുള്ളും കൺസീൽ ചെയ്തിട്ട് വരാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഏരി കയറാം ഇത്തരത്തിലുള്ള പ്രോബ്ലംസും നമുക്ക് ഈ ഒരു മെഷീന് വരുന്നില്ല. അപ്പൊ നിങ്ങൾക്കൊരു അത്യാവശ്യം നല്ലൊരു പ്രൈസിംഗിൽ നമുക്ക് വാങ്ങാവുന്ന നല്ലൊരു കമ്പനി തന്നെയാണ് ബോഷിന്റെ പുതിയതായിട്ട് ഇറങ്ങിയ ഈ ഒരു 8 kg മെഷീൻ. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങളുടെ മറ്റു ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ ഒരു അടുത്തൊരു നല്ലൊരു വീഡിയോയിലാണുമായിരിക്കും. നമ്മുടെ ചാനലിൽ തന്നെ ഇതിനെ പറ്റി ഇതിന്റെ കുറഞ്ഞ മോഡൽസിനൊക്കെ പറ്റി നമ്മൾ ഒരുപാട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഇതിന്റെ താഴെയായിട്ട് കൊടുക്കാം. പിന്നെയും ഇതിന്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോസ് ഒക്കെ കണ്ടുനോക്കാം.